ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു വയനാടൻ ബ്ലോഗ്. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കാൻ പോവാണ്. എന്താ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്? എന്താ? ചക്കയും കുരു ഷേക്കും. അപ്പോൾ ചക്കക്കുരു ഷേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു ഷേക്കാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് പറഞ്ഞുതരാം. എന്താവും അറിയില്ല, ഒരു പരീക്ഷണമാണ്. നമുക്ക് നോക്കി നോക്കാം. കുറച്ച് നേരം കൂടുതൽ കാഴ്ചകൾ. അപ്പോൾ ഗൈസ്, നമ്മളെന്താക്കണം, ചക്കക്കുരു വൃത്തിയാക്കണം. അതിന്റെ പുറന്തോടി കളയണ്ട, ഈ ചുമപ്പ് കളയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ്. അപ്പോൾ എന്താക്കാം, ഇത് വൃത്തിയാക്കിയിട്ട് നമ്മളിത് പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് വേണം ബാക്കി കാര്യം ചെയ്യാൻ വേണ്ടി. അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ഏകദേശം ഒരു 10-30 മതിയാവും. നമുക്ക് അത്യാവശ്യം ഇവിടെ വീട്ടുകാർക്ക് ഉപയോഗിക്കാനും ഒരു 10-30 മതിയാവും. വൃത്തിയാക്കി എടുത്താൽ മതിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുഴുങ്ങണം. അപ്പോൾ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. നമ്മൾ മറ്റേ കുക്കറിലിട്ട് അടിച്ചിട്ട് ഏകദേശം ഒരു 5 വിസിലാണ് അടുപ്പിച്ചത്. നമുക്ക് ഇത് തന്നെയാണ് ആവശ്യം. ഇതിനകത്തുള്ള വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ പുഴുകാൻ വേണ്ടി എടുത്ത വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് എടുക്കാവുന്നതാണ്, ഷേക്കിലേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് ആദ്യം എന്താക്കാം, നമുക്ക് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് തണുക്കാൻ വേണ്ടി കുറച്ച് നേരത്തേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് ഷേക്കിന് ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുഴുങ്ങിയ ചക്കക്കുരു, പിന്നെ നമ്മൾ തണുപ്പിച്ച് കുറച്ച് കട്ടിയാക്കിയ പാല്, പിന്നെ കുറച്ച് ഒരു എസൻസിന് വേണ്ടി കുറച്ച് ഏലക്ക, പിന്നെ പഞ്ചസാര. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ഇനി ഷേക്ക് അടിക്കാം. അപ്പോൾ ഗൈസ്, സംഭവം പൊളിയാണ്. പറഞ്ഞു കേട്ട പോലെ തന്നെ സംഭവം അടിപൊളിയാണ്. 2-3 പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തത് ഐസ് ക്യൂബിൻ്റെയും, രണ്ടാമത് നമ്മുടെ പാലിൽ കുറച്ച് അളവ് കുറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മാറ്റം. അതുകൊണ്ട് ഞങ്ങൾ 2 സോൾവ് ചെയ്തു. ഇപ്പോൾ നല്ല അടിപൊളിയാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താക്കുക, ഈ 2 കാര്യങ്ങളൊന്ന് സോൾവ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ നിങ്ങളുടെ മുമ്പിൽ എത്താം. കുറച്ച് നേരം കൂടുതൽ കാഴ്ചകൾ. പുതിയൊരു വീഡിയോയുമായി വരുന്നേരം വരെ ബൈ.